ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കുമായിട്ടാണ്. മാങ്ങയും കുക്കുംബറും കൂടിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുക്കുംബർ, മാങ്ങ, പിന്നെ പാല് നല്ല തണുപ്പിച്ച് കട്ടിയാക്കിയതാണ് കേട്ടോ. പിന്നെ പഞ്ചസാര, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ കുറച്ച് ചിയാ സീഡ്സ്, നമ്മളെ കസ്കസ് ഇല്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇനി ഒരു മിക്സിയിലോട്ട് നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് കുക്കുംബർ, 2 കുക്കുംബറാണ് കേട്ടോ. 2 മീഡിയം സൈസ്ഡ് കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് മാങ്ങ, ഒരു വലിയ മാങ്ങ, നല്ല പഴുത്ത വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് പഞ്ചസാരൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് മധുരം എങ്ങനെയാണോ അത് നോക്കിയിട്ടിടുക. പിന്നെ വേണ്ടത് 1/2 ലിറ്റർ പാല്, നല്ല കട്ടിയാക്കി വെച്ച പാല്, ഇതൊക്കെയാണ് വേണ്ടത്. പാല് ഞാൻ ഇങ്ങനെ കഷ്ണം ആക്കിയിട്ടാണ് കേട്ടോ, നല്ല വലുതായ കാരണം അങ്ങനെ ചെയ്യണത്. 2 ഇതായിട്ടാണ് അടിക്കുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യൂസ് കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ചിയാ സീഡ്സ് ഇല്ലേ, അതിട്ട് കൊടുക്കുകയാണ്. ഒരു 3 ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമ്മൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉള്ളിലിങ്ങനെ കടിക്കാനുണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ബാക്കിയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ ഈ നോമ്പിന്. ഇത് നല്ല തണുപ്പിൽ തന്നെ കുടിക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തണുപ്പ് കുറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കുറയും. അപ്പം നല്ല തണുപ്പുള്ളപ്പോൾ തന്നെ കുടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.